പഴ ജോൺസൺ മാഷ് കട്ടൻ ആ അന്തസ്. എന്താ ഇപ്പൊ മഴയാണോ? എങ്കിൽ ഞങ്ങൾ പോകാതെ ചേട്ടാ. വെള്ളം വെള്ളം വെള്ളം. തണുപ്പത്ര ശീലയില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ എന്ത് തണുപ്പ്? എന്നോടാ കളി? ഞാൻ ഇന്ന് എന്നെ തണുത്ത് മരിക്കും. ആദ്യമായിട്ടാണ്. ഞാനും മന്നുണ്ട്. ഞാനും. എന്നാ ഞാൻ മന്നില്ല. എന്നാ ഞാനും ഇല്ല. ഓ ആദായ വിൽപ്പന, സൗജന്യ വിൽപ്പനയില്ല. സഹോദരി സഹോദരന്മാരെ, ഒരു എടുക്കൂ. ആദായ വിൽപ്പന ലാട്ട് ഖാലിയാക്കൽ. പലവരയ്ക്കൊരു തിളക്കം വെച്ചപ്പോ കിടച്ച സൗഭാഗ്യം, ഇത് ശനിദശയുടെ ഒടുക്കം കിട്ടിയ സാക്ഷാൽ രാജയോഗം. നിങ്ങൾക്ക് ആവശ്യമുള്ളത് പണമാണ്. അതെ, എനിക്ക് ആവശ്യത്തിലധികമുള്ളതും പണമാണ്. അതെ. കുട നന്നാക്കാനുണ്ടോ? കുട നന്നാക്കാനുണ്ടോ? ജട്ടിയോ? ഓ വല്ലിപ്പ ജട്ടി ഉണക്കല്ലേ? അറിഞ്ഞത് നന്നായി, താങ്ക് യു. അങ്ങനെ കുത്തല്ലേ, അങ്ങനെ കുത്തല്ലേ, അങ്ങനെ കുത്തല്ലേ. അങ്ങനെ കുത്തിയ വെള്ളം നേരെ ഇങ്ങോട്ട് പറയും. അത് ശരിയാവത്തില്ല. ഞാൻ ഏലാമ്പെന്നൊരു സാധനം എടുത്തു, അതിന്റെ കൂടെ നിന്നങ്ങ് നേർത്തോണം. ഏലാമ്പേ കൊടുക്കത്ത ഏലാമ്പ. നശിച്ച മിന്നല്. അതുപോലെ പെയ്ത മഴയേ. എനിക്കിത് ഇങ്ങനത്തെ ഓരോന്ന് കേൾക്കുമ്പോ പറഞ്ഞ സാറേ, 2 ആഴ്ചത്തെ ലീവിന് ചോദിച്ചിരുന്നു. 1 മാസത്തേക്ക് പോയിക്കോളൂ. താങ്ക് യു സാർ. പിന്നെ ഇങ്ങോട്ടേക്ക് വരണ്ട. അനക്കല്ലേ, ഈ മൺകിരിയുടെ തലേന്നൊന്നും ഊരിക്കോട്ടെ. അച്ഛന്റെ വയറ്റിൽ ഇത്രക്ക് മത്സ്യസമ്പത്താ. ഞാടേ കുറുമ്പനാടേ വഴി മറന്നോ നീ, തേടുകയാണോ നിൻ കളിമേട്? തിരിച്ചു നീന്തിയാ വല്ല സഹാറ മരുഭൂമി രസപ്പെടാ. ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ പറയാനുള്ളതല്ല, പ്രവർത്തിക്കാനുള്ളതാണ്. വേണ്ട. അതെന്താ വേണ്ടാത്തേ? വേണ്ട തന്നെ. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ. അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല. അല്ലെങ്കിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ പ്രശ്നങ്ങളുണ്ട്. നീയൊക്കെ കൂടെ എന്നെ പിച്ച ചട്ടി എടുപ്പിക്കല്ലേ? വേണോ? ഇനിയും വേണോ? പൊന്നു സഹോദരന്മാരെ, നിങ്ങൾ ഹലാക്കിതാക്കരുത്. ഞാനൊരു ചെറിയ ജാടയിൽ അങ്ങനെ നിന്നു പോവാണ്. പിന്നെ ഈ ജാട കാണിച്ചാലുണ്ടല്ലോ, ഞാൻ എന്റെ പാടിനൊക്കെ പോകും. അവസാനം താനൊക്കെ കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ലാതെ ഇവിടെ കിടന്ന് ചാവും. പോരും ചക്കരെ. അപ്പൊ നേരം കളയാണ്ട് അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.